നമസ്കാരം. വിനയാസ് വീഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നല്ല അടിപൊളി ടിപ്പുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ കുറച്ച് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ടാബ്ലറ്റും അതിൻ്റെ കുറച്ച് കവറുകളും ഒക്കെയാണ് ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലുള്ള ടാബ്ലറ്റും കവറുകളും ഒന്നും കളയേണ്ട, നമുക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്കിത് പ്രയോജനപ്പെടുത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് ഞാനിപ്പോൾ 2 ടിപ്പാണ് കേട്ടോ ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ടിപ്പ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ ഇടുക. അപ്പോൾ ആ ജാറിലേക്ക് ഇതുപോലെ കാലിയായിട്ടുള്ള ഈ ടാബ്ലറ്റിൻ്റെ സ്ട്രിപ്പ് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഇടുമ്പം രണ്ടുണ്ട് കേട്ടോ ഗുണം. ഒന്ന്, നമ്മൾ കട്ട് ചെയ്യുന്ന സിസറ് മൂർച്ച കുറവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മൂർച്ച കൂടി കിട്ടും. ഇനി അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഈ ടാബ്ലറ്റിൻ്റെ കവറെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് കറക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മിക്സിയുടെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടും. അപ്പോൾ ഇതുകൊണ്ട് ഞാനിങ്ങനെ ഇതൊന്ന് കറക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നമ്മുടെ മിക്സിയുടെയൊക്കെ മൂർച്ച കുറവാണെങ്കിൽ ഇതുപോലെ കുറച്ച് ടാബ്ലറ്റിൻ്റെ കവർ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി എടുക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല മൂർച്ചയായിരിക്കും. ഒരു തവണയെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കണം. നമ്മൾ സാധാരണ മിക്സിയുടെ മൂർച്ചയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് കല്ല് പൊക്കിയിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് ഇതുപോലെ ടാബ്ലറ്റിൻ്റെ കവറൊക്കെ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്നില്ലേ, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മൂർച്ച കൂടി കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് ടാബ്ലറ്റ് വെച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പം ഈ വെള്ളത്തിലേക്ക് ഞാൻ ഒരു 3-4 ടാബ്ലറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതല്ല, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് നമ്മൾ കളയാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 5-10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, എന്നാൽ നമുക്ക് ഈ ടാബ്ലറ്റ് ഒന്ന് അലുത്ത് വരണം, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിത് പൊടിച്ചിട്ടാലും മതി കേട്ടോ, അപ്പോൾ ഇത്രയും ടൈം പോകത്തില്ല. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലൊരു ടോണിക്കാണിത്. ഇത് ഇതുപോലെ ഒന്ന് കലക്കി നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ആക്രമണം ഒന്നും ഉണ്ടാവത്തില്ല, നന്നായിട്ട് തന്നെ വളരുകയും ചെയ്യും. അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാകുന്ന ചെടികളൊക്കെ ആണെങ്കിലുണ്ടല്ലോ നന്നായിട്ട് പൂവിടാനും ഒക്കെ നല്ലതാണ്. ഞാനിപ്പം ഇവിടെ ഇത് ഇൻഡോർ പ്ലാന്റ്സിലാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഇനി ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 2, ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാരങ്ങ നന്നായിട്ട് കഴുകി എടുത്തതാണ്. നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മൾ സാധാരണ നാരങ്ങയൊക്കെ കേടാകാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ടിപ്പുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഒരു ടിപ്പാണ് കേട്ടോ. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത് എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഈ നാരങ്ങയുടെ ജ്യൂസ് എല്ലാം ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു 5-6 നാരങ്ങയുടെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ടേ. ഇപ്പം നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്കിതിൻ്റെ കുരുവെല്ലാം ഒന്ന് മാറ്റി നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പം അരിച്ചെടുത്തപ്പോൾ ഇതാ ഇത്രയും നമുക്ക് ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഒരു ഐസ് ട്രൈ എടുക്കുക, എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേശ്ശേ എല്ലാത്തിലും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ നിന്ന് തണുപ്പിച്ച് കട്ടയാക്കി എടുക്കാം. ബാക്കിയുള്ളത് ഞാൻ വേറൊരു ചെറിയ പാത്രത്തിലും കൂടെ ആക്കിയിട്ടൊന്ന് വെച്ചിട്ടുണ്ടേ. ഇപ്പം നമ്മുടെ നാരങ്ങ നീര് ഇതുപോലെ കട്ടയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ നാരങ്ങ സ്റ്റോർ ചെയ്ത് ഈ ജ്യൂസ് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പം ജ്യൂസ് കുടിക്കണം എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എപ്പം ലെമൺ ജ്യൂസിൻ്റെ ആവശ്യം വരുന്നു. അപ്പോൾ ഇതേപോലെ 1-2 ക്യൂബ് എടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ലെമൺ ജ്യൂസ് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് ചെറിയൊരു രീതിയിൽ ലെമൺ ജ്യൂസ് ഒന്ന് തയ്യാറാക്കി കാണിക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള എത്രയും എടുക്കുക. ഞാനിപ്പോൾ 2 ക്യൂബ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സറെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് പുതിനയിൽ എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട്, ആവശ്യത്തിന് മധുരത്തിന് എത്രയാണോ നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടത് അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട്
പെട്ടെന്ന് തന്നെ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതേപോലെ നമ്മൾ നാരങ്ങ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ നാളത്തേന് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പെട്ടെന്നൊന്നും നാരങ്ങ കേടായി പോകത്തൊന്നുമില്ല. അപ്പം ഈ ഒരു രീതിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും വളരെ വ്യത്യസ്തമായ രീതിയിൽ നാരങ്ങ സൂക്ഷിച്ച് വെക്കുന്നത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടേ. അപ്പം അതിൻ്റെ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാണാത്തവരൊക്കെ പോയിട്ട് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ടിപ്പ് നമ്പർ 3, ഇതുപോലെ ഒരുപാട് അഴുക്കും ചെളിയും ഒക്കെ പറ്റി പിടിച്ച ഒരു ഫാനാണിത്. അപ്പോൾ ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്ന് നോക്കാം. അതിന് നമ്മളൊരു പ്രത്യേക മാജിക് സൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മളിത് ക്ലീൻ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ, കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നതുപോലെ പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് റിമൂവ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇവിടുന്ന് ഒരു ബൗളെടുക്കുക, അതിലേക്ക് ഒരു സ്പൂണോളം വൈറ്റ് കളറ് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വിനാഗിരിയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും മതി. ഇനി നമുക്ക് വേണ്ടതുണ്ടല്ലോ ചൂടുള്ള വെള്ളമാണേ, തണുത്ത വെള്ളം ഒഴിക്കരുത്. കാരണം നമുക്കിത് നന്നായിട്ട് അലുത്ത് കിട്ടണം എങ്കിൽ, അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് കിട്ടണമെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത് കണ്ട ചൂടുവെള്ളം ഒഴിച്ചപ്പോൾ തന്നെ നല്ലതുപോലെ നമുക്ക് ഈ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ മാജിക് സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് മാറ്റിക്കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ മാജിക് സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ ഫാൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് ഈ സ്ക്രൂ ഒന്ന് ഊരി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതാ ഞാനതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് പൊടിയുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് ഒരു പഴയൊരു തുണി വെച്ചിട്ട് ആദ്യം തന്നെ ഈ ഒരു പൊടിയെല്ലാം നമുക്കൊന്ന് തൂത്ത് കളയാം കേട്ടോ. അപ്പം ഇതിപ്പോൾ എല്ലാം ഞാനിപ്പോൾ ഒന്ന് തൂത്ത് കളഞ്ഞ് എടുത്തിട്ടുണ്ടേ. നമ്മൾ വീഡിയോ വളരെ ലെങ്തി ആയി പോകുന്നത് കൊണ്ടാണ് ഇതെല്ലാം കാണിക്കാത്തത്. ആദ്യം അതിൽ പറ്റി പിടിച്ചിട്ടുള്ള ആ ഡസ്റ്റെല്ലാം നമ്മൾ കളഞ്ഞ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം വേറൊരു തുണി വെച്ചിട്ട് നമ്മളൊന്ന് തുടച്ചെടുക്കുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം തന്നെ നമുക്ക് കണ്ടാൽ തന്നെ ആ ഒരു മാറ്റം അറിയാൻ പറ്റും. അത് ഈ ഒരു സൊല്യൂഷൻ്റെ ആ ഒരു ഗുണം കൊണ്ടാണ് കേട്ടോ. തൂത്തപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, നല്ലതായിട്ട് ക്ലീൻ ആകുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളിത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം കേട്ടോ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ ഫാൻ ഇപ്പോൾ പഴയതുപോലെ സ്ക്രൂ ഒക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടോ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഇത് കണ്ടാൽ ഇപ്പം നമ്മൾ ന്യൂ ഫാൻ വാങ്ങിച്ചു കൊണ്ടുവന്നതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അത്രയ്ക്ക് ക്ലീൻ ആയിട്ടുണ്ടേ. അപ്പോൾ ആർക്കെങ്കിലും ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 4, എല്ലാ വീട്ടമ്മമാരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഇതുപോലെ ഗ്യാസ് സ്റ്റവ് കത്തിക്കുമ്പോൾ ഫ്ലെയിം കറക്റ്റായിട്ട് വരാത്തത്. ഇതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ പാതി വന്നിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫ്ലെയിം വരാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഗ്യാസൊക്കെ കത്തിക്കുമ്പോൾ ഒരുപാട് അപകടം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ നമുക്കൊന്ന് ക്ലിയർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മിക്കവരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, നമ്മൾ ഗ്യാസിൽ വയ്ക്കുന്ന പാത്രത്തിൻ്റെ അടിയിലെല്ലാം കരി വരും അങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ ഇന്ന് അതിനെല്ലാത്തിനുമുള്ളൊരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഗ്യാസിൽ നമ്മൾ എന്ത് ചെയ്താലും ആദ്യമേ തന്നെ റെഗുലേറ്റർ ഒന്ന് ഓഫ് ചെയ്തേക്കുക. അതിനുശേഷം ഇതുപോലെ നമുക്ക് ഈ സ്റ്റാൻഡും ഈ ബർണറും എല്ലാം ഒന്ന് റിമൂവ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഗ്യാസ് സ്റ്റവ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പം ഞാനിതുപോലെ ഒരു പത്രപേപ്പർ എടുത്തിട്ട് ഒന്ന് അടിയിലൊക്കെ ഒന്ന് വിരിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഗ്ലാസ് സ്റ്റവ് ആയതുകൊണ്ട് സ്ക്രാച്ചസ് ഒക്കെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് കണ്ടാൽ അറിയാം, ഇതുണ്ടോ, ഇതാണ് നമുക്ക് ഗ്യാസ് വരുന്ന ഈ ഒരു പൈപ്പ് കണ്ടോ. ഇതിങ്ങനെ രണ്ട് സൈഡിലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു പൈപ്പിൻ്റെ ഇതിലാണ് നമുക്ക് ഗ്യാസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പൈപ്പിൻ്റെ ഈ ഉള്ളിലായിട്ട് ചെറിയൊരു നോബുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, ഇതുണ്ടോ ചെറിയൊരു നോബ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോളുണ്ട്. നമുക്ക് സേഫ്റ്റി പിന്നോ മുട്ടസൂചിയോ ഒന്നും ഇടാൻ പറ്റത്തില്ല. അതിലും തീരെ ചെറിയൊരു ഹോളാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ചെറിയൊരു കഷ്ണം വയറെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ആ ഒരു കോപ്പറിൻ്റെ ആ ഒരു ചെറിയൊരു കമ്പിയില്ലേ, അതിലൊരെണ്ണം മാത്രം ഇതുപോലെ ഒന്ന് എടുക്കുക. എന്നിട്ട് ആ ഒരു ചെറിയ ഹോളിലേക്ക് നമുക്കൊന്ന് കുത്തി കുത്തി കൊടുക്കുക കേട്ടോ. കാരണം അതിലൂടെയാണ് ഗ്യാസ് നമുക്കിങ്ങോട്ട് പമ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ അവിടെ എന്തെങ്കിലും അഴുക്കോ ചെളിയോ എന്തെങ്കിലും കരടോ ഒക്കെ വന്ന് അടിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് ഫ്ലെയിം കിട്ടാത്തത്, നമ്മുടെ ബർണർ കറക്റ്റായിട്ട് കത്താത്തത്. അതുപോലെ തന്നെ അവിടെ അഴുക്കൊക്കെ വന്ന്
വന്നിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഗ്യാസ് സ്റ്റോവിൽ വയ്ക്കുന്ന പാത്രങ്ങളിലൊക്കെ പലപ്പോഴും കരി പോലൊക്കെ നമുക്ക് കാണപ്പെടുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്യുക, അപ്പം ആ ഒരു ബ്ലോക്ക് അങ്ങോട്ട് മാറുന്നതായിരിക്കും. ഒത്തിരി തവണയൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ തവണ ഒന്ന് കുത്തി കൊടുത്താൽ മാത്രം മതിയേ. ഇനി നമുക്ക് വേണമെങ്കിൽ, നമ്മളിപ്പോൾ ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു തുണിയിലേക്ക് കുറച്ച് ലൈസോളാണ് എടുക്കുന്നത്, എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് നമുക്ക് ക്ലീൻ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റവ് ദീർഘനാൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെയൊക്കെ നമ്മൾ ക്ലീൻ ആക്കി വെക്കുകയാണെങ്കിൽ അപ്പം നമുക്ക് ഇനി ഇതൊന്ന് ഓണാക്കി ഒന്ന് കത്തിച്ച് നോക്കാം. ഇതുണ്ടോ, ഇപ്പോൾ കണ്ടോ ഫ്ലെയിം നല്ല അടിപൊളിയായിട്ടല്ലേ വന്നതെന്ന് നോക്കിയേ. സൂപ്പറായിട്ട് നല്ല ബ്ലൂ കളറിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്ലെയിം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് എല്ലാവരും ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം പലരും പറയാറുണ്ട് ഗ്യാസിൽ വയ്ക്കുന്ന പാത്രത്തിൻ്റെ അടിയിലൊക്കെ കരിയാണെന്ന്. അപ്പോൾ ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നുപോകല്ലേ. ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.